കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് കേരളത്തിന് പുറത്ത് എന്താണ് സംഭവിക്കുന്നത് എന്ന ചോദ്യം പ്രസക്തമാകുന്നു. സി പി എം ഉൾപ്പെടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മുന്നോട്ട് വയ്ക്കുന്നത് വർഗ സമര കാഴ്ചപ്പാടാണ്. എന്നാൽ ജാതികളും ഉപജാതികളും ഒക്കെയായി വർഗ വർണ്ണ വൈവിധ്യങ്ങളുടെ സംഗമ ഭൂമിയായ ഇന്ത്യ പോലെ സങ്കീർണമായൊരു രാജ്യത്ത് ഈ കാഴ്ചപ്പാട് എത്രത്തോളം പ്രായോഗികമാകും എന്നത് സുപ്രധാന ചോദ്യമാണ്. ഇന്ത്യ രാജ്യത്ത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലടക്കം പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾ ശക്തിപ്പെട്ടതും പ്രവർത്തന രംഗം കൈയടക്കി നിൽക്കുന്നതും ജാതി രാഷ്ട്രീയത്തിൻ്റെ പിൻബലത്തിലാണ്. അതായത് സ്വത്വ രാഷ്ട്രീയവാദമാണ് അവയെ നിലനിർത്തുന്നത്. അവയോട് പൊരുത്തപ്പെടാൻ മാത്രമുള്ള വിശാല കാഴ്ചപ്പാടിലേക്ക് നീങ്ങാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് വൈമുഖ്യമുണ്ട്. സമീപകാലത്തായി ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തെ മാറ്റിമറിച്ച പ്രക്ഷോഭങ്ങൾക്ക് രാജ്യം സാക്ഷ്യം വഹിച്ചു. അതിലേറ്റവും പ്രധാനം കർഷക സമരമായിരുന്നു. മണ്ഡികൾക്ക് പകരം കോർപ്പറേറ്റുകളാൽ നിയന്ത്രിക്കപ്പെടുന്ന വിപണി സംവിധാനത്തിലേക്ക് കർഷകർ അടിമവൽക്കരിക്കപ്പെടാൻ വഴിയൊരുക്കിയേക്കാവുന്ന നിയമങ്ങൾ എന്ന തിരിച്ചറിവിലാണ് ധനിക കർഷക വിഭാഗങ്ങളടക്കം പ്രക്ഷോഭ രംഗത്തേക്ക് ഇറങ്ങിയത്. ഒരു വർഷത്തിലേറെ നീണ്ടുനിന്ന സമരത്തിനൊടുവിൽ 5 സംസ്ഥാനങ്ങളിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് അടക്കം മുന്നിൽ കണ്ട് മോദി സർക്കാർ വിവാദ നിയമങ്ങൾ മരവിപ്പിച്ചു. രാജ്യം കണ്ട ഐതിഹാസികമായൊരു പ്രക്ഷോഭത്തിൻ്റെ ഉജ്ജ്വല വിജയമായാണ് ഇത് ആഘോഷിക്കപ്പെട്ടത്. ഈ പ്രക്ഷോഭത്തിൽ വർഗ സമരാധിഷ്ഠിതമായ പാതയിലാണ് സമരൈക്യം പ്രഖ്യാപിച്ചുകൊണ്ട് സി പി എം അനുകൂല കർഷക സംഘടനയായ കിസാൻ സഭയടക്കം അണിചേർന്നത്. അതൊരു തരത്തിൽ പൂർണ്ണമായ ഉൾച്ചേരലിന് വിലങ്ങുതടിയായെന്ന് പറയാം. കർഷക സമരത്തിൻ്റെ പങ്കുപറ്റി സമരൈക്യ പാതയിൽ നീങ്ങാൻ സി പി എം ആഹ്വാനം ചെയ്യുമ്പോഴും വർഗസമര കാഴ്ചപ്പാടിലെ സഞ്ചരിക്കൂ എന്ന അവരുടെ പ്രത്യയശാസ്ത്ര ശാഠ്യം അതിന് പരിമിതികൾ സൃഷ്ടിച്ചു. ധനിക കർഷകരായാലും കർഷക സത്വം ഉയർത്തിപ്പിടിച്ചുള്ള പോരാട്ടമായിരുന്നു അവർ നടത്തിയത്. അതിനെ വർഗസമരത്തോട് കൂട്ടിയിണക്കി ശക്തിപ്പെടുത്താനാവില്ലെന്ന സി പി എം തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ കിസാൻ സഭ സമരത്തിൽ അണിചേർന്ന് പാർട്ടി കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിക്കാൻ ശ്രമിച്ചെന്ന് മാത്രം. അതുകൊണ്ട് കർഷക സമരത്തിന്റെ നേട്ടം സി പി എമ്മിന് ലഭിച്ചെന്ന് പറയാനാകുമോ? ഒരിക്കലും പറയാനൊക്കില്ല. കൂടുതൽ വാർത്തകൾ ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.